അപ്പോൾ നമ്മൾ മക്രോണി ഇവിടെ റെഡിയായി. ഇനി അങ്ങോട്ട് ഇതിലേക്ക് മാറ്റാം. വീട്ടിൽ സാധാരണ ഡ്രെയിൻ ചെയ്ത് വെള്ളം അത്രയും കളഞ്ഞിട്ടെടുത്താൽ മതി. ഇനി എന്തോ അടുത്ത പരിപാടി? ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് നമുക്ക് ഇതിനെ കഴുകിയെടുക്കാം, കാരണം ഇതെല്ലാം ഒട്ടിപ്പോവും. അതുകൊണ്ട് ഓക്കെ, ഒഴിക്കട്ടെ. കുറച്ചുകൂടെ. ആദ്യം തിളച്ച വെള്ളത്തിൽ, വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് മക്രോണി വേവിക്കുക. വേവിച്ച് ആ വെള്ളം ഊറ്റിയെടുത്തതിന് ശേഷം പച്ച വെള്ളത്തിൽ ഒന്നും കൂടെ കഴുകിയെടുക്കുക. വെച്ചാൽ അത് ഒട്ടാതിരിക്കണം, ചൂട് കാരണം തമ്മിൽ ഒട്ടിപ്പോവും. അപ്പം എനിക്കൊന്ന് നല്ല ഈ കിഴുത്തുള്ള പാത്രം ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് ഒന്ന് ടാപ്പിനും ചൂടിൽ കാണിച്ചത് എളുപ്പമാവും നമുക്ക് ജോലിയും. അപ്പം വീട്ടിലേക്ക് നമുക്ക് ഈ ഓട്ടയുള്ള പാത്രം ഉണ്ടല്ലോ, കണ്ണാപ്പ എന്താ പറയുക, അങ്ങനത്തെ ബേസ് പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിലോട്ട് നമുക്ക് വെള്ളം ഇത് ആദ്യം തിളപ്പിച്ചത് തന്നെ അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ മൊത്തം വെള്ളം പോയി കിട്ടും. രണ്ടാമത് അത് തന്നെ പൈപ്പിൻ്റെ ചുവട്ടിൽ കാണിച്ച് നമുക്ക് വേണമെങ്കിൽ വാഷ് ചെയ്തെടുക്കാം. പണി എളുപ്പമാവും. നമ്മുടെ മക്രോണി ഇവിടെ റെഡിയായി. ഇനി അടുത്ത പരിപാടി ഇങ്ങോട്ട് മാറ്റാം. ഓ, ഇത് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ. അവിടെ ഫ്ലെയിം കുറവായിട്ട് പെട്ടെന്ന് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാകുമ്പോഴത്തേക്കൊന്ന് ഒരു ജീവൻ വെച്ചു അതിന്. ഇനി ഇത് മൂത്തിട്ടാണോ ബാക്കി കാര്യങ്ങളൊക്കെ? ഇത് വഴഞ്ഞിട്ട് ബാക്കി മസാല, ഉരുളക്കിഴങ്ങും ക്യാപ്സിക്കും ഒക്കെ ഇതിലാടി കൂടെ തന്നെ ചിക്കനോട് ഇട്ട് വേവാനായിട്ട്. അപ്പം നമുക്കത് കട്ട് ചെയ്ത് വയ്ക്കാം അല്ലേ? കുറച്ച് വലിയ കഷ്ണമാവാം. നീളത്തിൽ വേണം അല്ലേ? ഒരു ഫുൾ ക്യാപ്സിക്കം വേണം അല്ലേ? ഇതൊരു ചെറുതാണ്, അതുകൊണ്ടാണ്. ചെറിയ ക്യാപ്സിക്കം ആണെങ്കിൽ മുഴുവനിടാം. അടുത്ത കിഴങ്ങ് കട്ടി. അതും നീളത്തിൽ തന്നെയാണോ? അല്ലല്ല, ഇതിനാണ് കുഞ്ഞു കുഞ്ഞായിട്ട് 4 ആയിട്ടും മുഴുത്ത കഷ്ണമായിട്ട് വേണം. വലിയ പീസസ് ആയിട്ട് നമുക്കിത് മസാല. അപ്പം മഞ്ഞൾപ്പൊടി ഇത്രയാണ് വേണ്ടേ? മതി. ഓക്കെ, 1/4 സ്പൂൺ മല്ലിപ്പൊടി. മഞ്ഞൾപ്പൊടി എത്ര? മല്ലിപ്പൊടി എത്ര? 3 സ്പൂൺ. ആഹാ, ഹോൾസെയിലാണോ? 1 2 3. പക്ഷേ ഇത് ചൈനീസിൽ ഞാൻ ഡിഷസിൽ ആദ്യമായിട്ട് ഈ മല്ലിപ്പൊടി ഇടുന്നതാണ്. അടുത്ത മുളക് പൊടി എത്രയാ? 2 സ്പൂൺ. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് മസാല പിടിക്കാനായിട്ടല്ലേ? ഇനി ചിക്കൻ ഇട്ടേക്കാം. ചിക്കൻ കുറച്ച് വലിയ വലിയ പീസസാണ് നമ്മൾ എടുക്കുന്നത്. അത് ഞാൻ പറഞ്ഞിരുന്നു. കിഴങ്ങും വലുതാണ്, ചിക്കനും വലുതാണ്. അപ്പം വീട്ടിൽ അംഗസംഖ്യ എണ്ണി കഷ്ണം കിട്ടണമല്ലേ? കൊച്ചു കൊച്ചു പീസസ് ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
മസാലയ്ക്ക് ആദ്യം വഴറ്റിയതിന് ശേഷം ഒരുപാട് ഉണ്ടാവും. ഇപ്പോൾ ചിക്കൻ അത്രയും കൊണ്ടുപോയി. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ഇളക്കട്ടെ. ചിക്കൻ എല്ലാം മസാല അബ്സോർവ് ചെയ്ത് ഇനി ക്യാപ്സിക്കം അതിന് ഷെയർ ചെയ്ത് എടുക്കേണ്ടി വരും. ഇതിലെത്തുവാ അടുത്ത ചേർക്കട്ടെ. ഇനി നമുക്ക് ഒരു 15 മിനിറ്റ് വേവാൻ വെക്കാം. വെള്ളം ഒഴിക്കണം അതെങ്ങനെ തന്നെ മതിയോ? കുറച്ച് വെള്ളം, ബാക്കി അതിൽ നിന്ന് ഇറങ്ങിക്കോളും ചിക്കൻ. അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിക്കല്ലേ. ഉപ്പ് സവാള വഴറ്റിയപ്പോൾ തന്നെ ഉപ്പിട്ടിട്ടുണ്ട്. അത് മതി. ഇതിൽ കുറച്ച് ഞാൻ ചിക്കനോട് ഉള്ളതങ്ങ് ഇട്ട് വെച്ചിട്ടുണ്ട്. നേരത്തെ കിട്ടും. ഇത് മൂടി വെക്കാം. മൂടി ഇനി എത്ര സമയം വയ്ക്കണം? 15 മിനിറ്റ്. അപ്പോൾ 15 മിനിറ്റ് നമുക്കിത് ഒന്ന് വേവാനായിട്ട് മൂടി വയ്ക്കാം.